നമസ്കാരം. ചാപ്റ്ററിൻ്റെ ഓൺലൈൻ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ 9ാം ക്ലാസ്സിൻ്റെ പുതിയൊരു ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. 9ാം ക്ലാസ്സിൻ്റെ 4ാമത്തെ പാഠമായിട്ടുള്ള മെഡീവൽ ഇന്ത്യ കോൺസെപ്റ്റ് ഓഫ് കിങ്ഷിപ്പ് ആൻഡ് നേച്ചർ ഓഫ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന പാഠമാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പാഠം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ദ ഹാർട്ട് ഓഫ് ദ കിങ് ഈസ് ദ സ്പെഷ്യൽ റെപ്പോസിറ്ററി ഓഫ് ഗോഡ്സ് ഫേവർ ആൻഡ് ഇൻ ദിസ് ഹി ഹാസ് നോ ഈക്വൽ എമംഗ് മാൻകൈൻഡ്. There should be extraordinary discipline and dignity in the court. Light moods of laughing or smiling in the court are not permitted even for the nobles. Princes and chieftains should prostrate before the king. A special dress is prescribed for the courtiers. No one except the Prime Minister is allowed to address the Sultan directly. Armed soldiers should accompany the Sultan everywhere as part of maintaining the royal pattern of life, court etiquettes, dignity and prestige of the king. എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കി. The heart of the king is the special repository of God's favor and in this he had no equal among mankind. അതായത് ദൈവത്തിൻ്റെ ഭൂമിയിലുള്ള പ്രതിനിധിയാണ് രാജാവ്. ദൈവത്തെ പോലെ തന്നെ സമാനതകളില്ലാത്ത ശക്തിയാണ് ആർക്കുള്ളത്? രാജാവിനുള്ളത്. പിന്നെ നോക്കി, ദർ ഷുഡ് ബി എക്സ്ട്രാ ഓർഡിനറി ഡിസിപ്ലിൻ ആൻഡ് ഡിഗ്നിറ്റി ഇൻ ദ കോർട്ട്. അതായത് കോർട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? രാജ്യസദസ് അല്ലെങ്കിൽ സഭയാണ് കോർട്ടെന്ന് പറയുന്നത് കേട്ടോ. അസാമാന്യമായിട്ടുള്ള അച്ചടക്കവും കുലീനതയും എവിടെ വേണം? ഈ സഭയിലുണ്ടായിരിക്കണം. പിന്നെ നോക്കി, ലൈറ്റ് മൂഡ്സ് ഓഫ് ലോഫിംഗ് ഓർ സ്മൈലിംഗ് ഇൻ ദ കോർട്ട് ആർ നോട്ട് പെർമിറ്റഡ് ഈവൻ ഫോർ ദ നോബിൾസ്. നോബിൾസിന് പോലും, നോബിൾസ് എന്ന് പറഞ്ഞാൽ ആരാണ്? പ്രഭുക്കന്മാർക്ക് പോലും എന്തിനുള്ള അനുവാദമില്ല? ഈ പറഞ്ഞ പോലെ നേരം പോക്കും പൊട്ടിച്ചിരിയൊന്നും പ്രകടിപ്പിക്കാനുള്ള അനുമതിയില്ല. വെറുതെ നേരം പോക്ക്, വെറുതെ സമയം കളയാനോ അല്ലാതെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സഭയിൽ പൊട്ടിച്ചിരിക്കാനോ ഒന്നുള്ള അനുമതി ആർക്ക് പോലും ഇല്ല, പ്രഭുക്കന്മാർക്ക് പോലും ഇല്ല. പ്രിൻസസ് ആൻഡ് ചീഫ്റ്റൻസ് ഷുഡ് പ്രോസ്ട്രേറ്റ് ബിഫോർ ദ കിങ്. അതായത് രാജകുമാരന്മാർക്കൊക്കെ സമാന്തരമായിട്ടുള്ള ആളുകളും പോലും സുൽത്താൻ്റെ മുമ്പിൽ എങ്ങനെ നിൽക്കണം? ഭവ്യതയോടെ നിൽക്കണം. പിന്നെന്താ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? എ സ്പെഷ്യൽ ഡ്രസ് ഈസ് പ്രിസ്ക്രൈബ്ഡ് ഫോർ ദ കോർട്ടിയേഴ്സ്. ആരാണ് കോർട്ടിയേഴ്സ് എന്ന് പറഞ്ഞാൽ? ഈ സദസ്സിലുള്ള ആളുകൾ, ശരിയല്ലേ? അപ്പോൾ ഈ കോർട്ടിയേഴ്സിന് ഒരു പ്രത്യേക ഡ്രസ്സുണ്ട്, സ്പെഷ്യൽ ഡ്രസ്സുണ്ട്. നമ്മൾ യൂണിഫോം എന്നൊക്കെ പറയുന്ന പോലെ ഒരു പ്രത്യേക ഡ്രസ്സുണ്ട്. ആ സ്പെഷ്യൽ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് വേണം സഭയിലുണ്ടായിരിക്കേണ്ടത്. വേറെ ഡ്രസ്സൊന്നും ധരിച്ചുകൊണ്ട് നിൽക്കാനായിട്ട് പറ്റില്ല. പിന്നെ നോക്കിയേ, നോ വൺ എക്സെപ്റ്റ് ദ പ്രൈം മിനിസ്റ്റർ ഈസ് അലൗഡ് ടു അഡ്രസ് ദ സുൽത്താൻ ഡയറക്റ്റ്ലി. അതായത് സുൽത്താനെ നേരിട്ട് കാണാനുള്ള അവകാശം പ്രധാനമന്ത്രിക്ക് മാത്രമേ ഉള്ളൂ. മറ്റാർക്കും സുൽത്താനെ എന്ത് ചെയ്യാൻ പറ്റില്ല? നേരിട്ട് കാണാനായിട്ട് സാധിക്കില്ല. ആംഡ് സോൾജിയേഴ്സ് ഷുഡ് അക്കമ്പനി ദ സുൽത്താൻ എവരിവെയർ ആസ് പാർട്ട് ഓഫ് മെയിൻറ്റെയിനിങ് ദ റോയൽ പാറ്റേൺ ഓഫ് ലൈഫ്, കോർട്ട് എറ്റിക്വിറ്റീസ്, ഡിഗ്നിറ്റി ആൻഡ് പ്രസ്റ്റീജ് ഓഫ് ദ കിങ്. അതായത് രാജകീയ വേഷവും പ്രതിച്ഛായയൊക്കെ നിലനിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ആയുധമേന്തിയ പട്ടാളക്കാർ അല്ലെങ്കിൽ സൈനികർ ആരെ അകമ്പടി സേവിക്കണം? സുൽത്താൻമാരെ എപ്പോഴും അകമ്പടി സേവിക്കണം. ഇത് താരിഖ് ഇ ഫിറോസ് ഷാഹിയിൽ സിയാവുദ്ദീൻ ബറാനി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ പണ്ടുകാലത്തെ സുൽത്താൻമാർ, നമുക്കറിയാം സുൽത്താനേറ്റ് അല്ലെങ്കിൽ സൽത്തനത്ത് എന്ന് പറയുന്ന ഒരു കാലയളവ് ഉണ്ടായിരുന്നു, ശരിയല്ലേ? സുൽത്താനേറ്റ് പീരീഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊച്ചു ക്ലാസ്സിലെ, ചെറിയ ക്ലാസ്സിലെ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് സുൽത്താനേറ്റ് പീരീഡിനെ കുറിച്ച്, ശരിയല്ലേ? അതിനെക്കുറിച്ച് ഓർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ ചൗഹാൻ ഡൈനാസ്റ്റിയൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട്, പൃഥ്വിരാജ് ചൗഹാൻ്റെ ചൗഹാൻ ഡൈനാസ്റ്റിയൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിലേക്ക് സുൽത്താനേറ്റ് ഡൈനാസ്റ്റി കടന്നു വന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ട്, ശരിയല്ലേ? അതിനകത്തിൽ കുറേ ഡൈനാസ്റ്റീസ് ഉണ്ടായിരുന്നു. ഈ സുൽത്താനേറ്റ് ഡൈനാസ്റ്റിയെ തന്നെ പലതരത്തിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നാമത്തെ നമുക്കറിയാം, ഒന്നാമത്തെ സ്ലേവ് ഡൈനാസ്റ്റി അല്ലെങ്കിൽ മാമലുക്ക് ഡൈനാസ്റ്റി, മലയാളം അടിമ വംശം എന്നായിരുന്നു. രണ്ടാമത്തത് കിൽജി വംശം. രണ്ടാമത്തെ കിൽജി ഡൈനാസ്റ്റി ആയിരുന്നു, അല്ലെങ്കിൽ കൽജി ഡൈനാസ്റ്റി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടായിരുന്നു. അലാവുദ്ദീൻ ഖൽജിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള കിൽജി ഡൈനാസ്റ്റി ആയിരുന്നു രണ്ടാമത്തത്. മൂന്നാമത്തെ തുഗ്ലക് ഡൈനാസ്റ്റി ആയിരുന്നു, തുഗ്ലക് രാജവംശമായിരുന്നു. നാലാമത്തത് സെയ്ദ് ഡൈനാസ്റ്റി. അഞ്ചാമത്തതായിരുന്നു ലോധി ഡൈനാസ്റ്റി. ലോധി ഡൈനാസ്റ്റിയെ പരാജയപ്പെട്ടതോടുകൂടിയാണ് പിന്നീട് മുഗൾ ഡൈനാസ്റ്റിയൊക്കെ വരുന്നത്, ശരിയല്ലേ? അപ്പോൾ ഈ ലോധി ഡൈനാസ്റ്റി വരെയുള്ള ഈ ഒരു കാലയളവാണ് നമ്മൾ എന്തെന്നറിയപ്പെടുന്നത്? സുൽത്താനേറ്റ് ഡൈനാസ്റ്റി എന്ന് അറിയപ്പെടുന്നത്. നമ്മൾ അത് കഴിഞ്ഞ വർഷമൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഓർഡറിൽ തന്നെ അങ്ങ് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ഫസ്റ്റ് എന്ന് പറയുന്നത് സ്ലേവ് ഡൈനാസ്റ്റി, രണ്ടാമത്തെ കിൽജി ഡൈനാസ്റ്റി, മൂന്നാമത്തെ തുഗ്ലക് ഡൈനാസ്റ്റി, നാലാമത്തെ സെയ്ദ് ഡൈനാസ്റ്റി, അഞ്ചാമത്തെ ലോധി ഡൈനാസ്റ്റി. അപ്പോൾ ഇത്രയുമാണ് എന്തെന്ന് പറയുന്നത്? ഈ സുൽത്താനേറ്റ് ഡൈനാസ്റ്റീസ് എന്ന് പറയുന്നത്. 1206 to 1526
1206 മുതൽ 1526 വരെ ആയിരുന്നു ഈ സുൽത്താൻമാരുടെ കാലയളവെന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതാണ്, നമ്മളതും കഴിഞ്ഞ വർഷം പഠിച്ചതാണ്, ശരിയല്ലേ? ഓരോ സുൽത്താനേറ്റും അല്ലെങ്കിൽ ഓരോ ഡൈനാസ്റ്റീസും ഏതൊക്കെ കാലഘട്ടങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം സ്പെസിഫൈ ചെയ്ത് പഠിച്ചിട്ടുണ്ട്. എന്നാലും ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക, 1206 മുതൽ 1526, അതായത് പാനിപ്പട്ട് യുദ്ധം, രണ്ടാം പാനിപ്പട്ട് യുദ്ധം, ശരിയല്ലേ? സെക്കൻഡ് പാനിപ്പട്ട് വാർ അല്ലെങ്കിൽ സെക്കൻഡ് ബാറ്റിൽ ഓഫ് പാനിപ്പട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതുവരെ ആയിരുന്നു എന്തെന്ന് പറയുന്നത് ഈ സുൽത്താനേറ്റ് ഡൈനാസ്റ്റിയുടെ കാലയളവെന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ ഒരു ഫേമസ് ആയിട്ടുള്ള റൂളർ, ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ചക്രവർത്തിയായിരുന്നു ബാൽബൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബാൽബൻ്റെ ഈ അധികാരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ബാൽബൻ്റെ സദസ്സിനെക്കുറിച്ച് സിയാവുദ്ദീൻ ബറാനി എന്ത് ചെയ്തിരിക്കുകയാണ്, വിവരിച്ചിരിക്കുകയാണ്. അതാണ് നമ്മൾ ഇത്രയും നേരം വായിച്ചുകൊണ്ടിരുന്നത്, ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ വായിച്ചത്. ഇനി നമുക്ക് ഈ സുൽത്താൻമാരുടെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. നമ്മൾ ഈ ഒരു ചാപ്റ്ററിലാണെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള കുറേ അഡ്മിനിസ്ട്രേഷനെ പറ്റിയാണ് പഠിക്കുന്നത്. സുൽത്താൻമാരുടെ മുഗൾ അഡ്മിനിസ്ട്രേഷനും അതുപോലെ തന്നെ ചോള അഡ്മിനിസ്ട്രേഷൻ, അങ്ങനെയുള്ള കുറച്ച് അഡ്മിനിസ്ട്രേഷനെ പറ്റിയാണ് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സുൽത്താനേറ്റ് അഡ്മിനിസ്ട്രേഷനെ പറ്റി കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യാം, കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. ദ സുൽത്താൻസ് ഇംപ്ലിമെൻറ്റഡ് സെൻട്രലൈസ്ഡ് റൂൾ, കേന്ദ്രീകൃത ഭരണ രീതി അല്ലെങ്കിൽ സെൻട്രലൈസ്ഡ് അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു ആർക്കുണ്ടായിരുന്നത്, ഈ പറഞ്ഞ സുൽത്താൻമാർക്കുണ്ടായിരുന്നത്, ശരിയല്ലേ? അപ്പോൾ സുൽത്താൻമാരുടെ അഡ്മിനിസ്ട്രേറ്റീവ് രീതി ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ ഏതാണ്? സെൻട്രലൈസ്ഡ് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ ഫീച്ചറാണ് ഇൻഫ്ലുവൻസ് ദ തുർക്കിഷ് ട്രഡീഷൻ, തുർക്കി പാരമ്പര്യത്തിൻ്റെ സ്വാധീനം. രണ്ടാമത്താണ് ദ സുൽത്താൻ വാസ് ദ ഹെഡ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ, മിലിറ്ററി ആൻഡ് ജുഡീഷ്യറി, അതായത് ഭരണത്തിൻ്റെയും സൈന്യത്തിൻ്റെയും നീതിന്യായത്തിൻ്റെയും ഒക്കെ തലവൻ എന്ന് പറയുന്ന ആരാണ്? സുൽത്താനാണ്. ഇദ്ദേഹമായിരുന്നു ഹെഡ് ഓഫ് ദി അഡ്മിനിസ്ട്രേഷൻ, മിലിറ്ററി ആൻഡ് ജുഡീഷ്യറി. എന്തൊക്കെയാണ്? അഡ്മിനിസ്ട്രേഷൻ അല്ലേ, അധികാരത്തിൻ്റെയും, പിന്നെ എന്താണ് മിലിറ്ററി, സൈന്യത്തിൻ്റെയും, ജുഡീഷ്യറി എന്ന് പറഞ്ഞാൽ എന്താണ്? നീതിന്യായം. ഇതിൻ്റെയൊക്കെ തലവൻ എന്ന് പറയുന്നത് ആരായിരുന്നു? തലവൻ എന്ന് പറയുന്നത് സുൽത്താനായിരുന്നു. മൂന്നാമത്തെ പ്രത്യേകതയാണ് ദെയർ വെയർ ഡിഫറെൻറ്റ് മിനിസ്റ്റേഴ്സ് ആൻഡ് ഓഫീസേഴ്സ് ടു അസിസ്റ്റ് ദ കിങ് ഇൻ അഡ്മിനിസ്ട്രേഷൻ, അതായത് രാജാവിനെ രാജ്യകാര്യങ്ങളിലൊക്കെ സഹായിക്കാൻ വേണ്ടി, ഭരണകാര്യങ്ങളിലൊക്കെ സഹായിക്കാൻ വേണ്ടി നിരവധി മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആൻ എക്സാക്റ്റ് ലോ ഓഫ് സക്സഷൻ വാസ് ആബ്സെൻറ്റ്, കൃത്യമായിട്ടുള്ളൊരു പിന്തുടർച്ച നിയമം ഉണ്ടായിരുന്നില്ല. ദ ലീഡർഷിപ്പ് ഓഫ് ദ ഖലീഫേറ്റ് ഓഫ് ബാഗ്ദാദ് വാസ് അക്സെപ്റ്റ്, ബാഗ്ദാദിലെ ഖലീഫമാരുടെ നേതൃത്വത്തെ എന്ത് ചെയ്തു? അംഗീകരിച്ചു. ഖലീഫേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്, ശരിയല്ലേ? ഖലീഫമാരുടെ ഭരണം, ബാഗ്ദാദിലെ ഖലീഫമാരുടെ നേതൃത്വം എന്ത് ചെയ്തു? അംഗീകരിച്ചു. അതുപോലെ തന്നെ എ സ്ട്രോങ് ആർമി വാസ് മെയിൻറ്റെയിൻഡ് ടു ഡിഫെൻഡ് ദ കൺട്രി ഫ്രം ദ ത്രെറ്റ് ഓഫ് ഇൻവേഷൻസ് ആൻഡ് ഫോർ ദ എക്സ്പാൻഷൻ ഓഫ് ദ എംപയർ, ആക്രമണ ഭീഷണിയൊക്കെ ചെറുക്കുന്നതിന്, രാജ്യവിസ്തൃതി, അതായത് രാജ്യത്തിൻ്റെ ആ ഒരു എക്സ്പാൻഷന് വേണ്ടിയും വർദ്ധിപ്പിക്കുന്നതിനും ശക്തമായിട്ടുള്ളൊരു സൈന്യത്തെ തന്നെ എന്ത് ചെയ്തിരുന്നു? ഇവർ നിലനിർത്തിയിരുന്നു. പിന്നെയോ ദ വാസ്റ്റ് കൺട്രി വാസ് ഡിവൈഡഡ് ഇൻ ടു ഡിഫറൻറ്റ് റീജിയൻസ് ഫോർ ദ കൺവീനിയൻസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ, ഭരണത്തിൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടി, ശരിയല്ലേ? ഭരണത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടി, അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭരണത്തിൻ്റെ ഒരു എളുപ്പം അല്ലെങ്കിൽ സൗകര്യത്തിന് വേണ്ടി വിശാലമായിട്ട് എന്ത് ചെയ്തു? വിശാലമായിട്ടുള്ള ഈ രാജ്യത്തെ വിവിധ ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തു. വിശാലമായിട്ട് വാസ്റ്റായിട്ടുള്ള ഈ പ്രദേശത്തെ, വലിയ പ്രദേശത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെറിയ പ്രദേശങ്ങളായിട്ട് എന്ത് ചെയ്തു? ഡിവൈഡ് ചെയ്തു. പിന്നെയോ റീജിയണൽ ലോസ് പ്രിവെയിൽഡ് അറ്റ് ദ വില്ലേജ് ലെവൽ, ഗ്രാമതലത്തിൽ പ്രാദേശിക നിയമങ്ങളാണ് എന്ത് ചെയ്തത്? നിലവിൽ വന്നത്. ഗ്രാമതലത്തിൽ പ്രാദേശിക നിയമങ്ങളാണ് എന്ത് ചെയ്തത്? നിലവിൽ വന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ്. ഫീച്ചേഴ്സ് നിങ്ങൾ കാണാതെ അങ്ങ് പഠിച്ചേക്കണം കേട്ടോ. അതിനകത്തിൽ ഈ പറഞ്ഞ പോലെ 8 ഫീച്ചറുണ്ട്. അതിനകത്തിൽ ഒരു 6 നിങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. 8 പഠിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. കാരണം ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഒരെണ്ണം മറന്നുപോയാലും എടുത്ത് എഴുതാം പരീക്ഷയ്ക്ക് ചോദിക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് 8 പഠിക്കാൻ പറ്റുന്ന ആളുകൾ കൃത്യമായിട്ട് ആ 8 തന്നെ പഠിക്കുക. വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നതാണ് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ. അതല്ല എങ്കിൽ ഒരു 6 ഫീച്ചറെങ്കിലും നിങ്ങൾ അതിൽ നിന്ന് പഠിച്ചു വെച്ചിരിക്കുക. അപ്പോൾ അടുത്തൊരു പോർഷൻ ഇവരുടെ റീജിയണൽ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. പ്രാദേശിക ഭരണം എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ശ്രദ്ധിക്കുക, നമ്മൾ പറഞ്ഞു ഇവരൊരു സെൻട്രലൈസ്ഡ് അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു ഹെഡ് ചെയ്തിരുന്നതെന്ന് നമ്മൾ പറഞ്ഞു, അല്ലെ? ഒരു കേന്ദ്രീകൃത ഭരണമായിരുന്നെങ്കിലും ഭരണത്തിൻ്റെ എളുപ്പത്തിന് വേണ്ടി, ഫോർ ദ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസ്, ദേ ഡിവൈഡഡ് ദ വാസ്റ്റ് പാർട്ട് ഇൻ ടു ഡിഫറെൻറ്റ് പാർട്സ്. ശരിയല്ലോ? അതായത് അഡ്മിനിസ്ട്രേഷൻ്റെ ഈ ഭരണത്തിൻ്റെ എളുപ്പത്തിന് വേണ്ടി അവർ ഈ പ്രദേശങ്ങളെ എന്ത് ചെയ്തു? നിരവധി കൊച്ചു പ്രാദേശിക ഭരണങ്ങളുള്ള പ്രദേശങ്ങളാക്കി മാറ്റി. അതായത് ശ്രദ്ധിക്കുക, പ്രൊവിൻസ്, ഷിക്സ്, പർഗാനാസ്, വില്ലേജസ് എന്നിങ്ങനെ 4 പ്രധാനപ്പെട്ട ലോക്കൽ പോർഷൻസ് ആയിട്ട് ഈ പ്രദേശങ്ങൾ എന്ത് ചെയ്തു? ഡിവൈഡ് ചെയ്തു. എങ്ങനെയൊക്കെയാണ്?
പ്രൊവിൻസ്, ഷിക്ക്, പർഗാനാസ്, വില്ലേജസ്. പ്രൊവിൻസ്, ഷിക്സ്, പർഗാനാസ്, വില്ലേജസ്. ഇങ്ങനെയുള്ള 4 പ്രദേശങ്ങളായിട്ട് ഇതിനെ എന്ത് ചെയ്തു? ഇതിനെ ഡിവൈഡ് ചെയ്തു. എന്നിട്ട് ഓരോ പ്രദേശത്തും ഓരോരോ സെപ്പറേറ്റ് ഓഫീസർമാരെ നിയമിക്കുകയും ചെയ്തു. 4ആയിട്ട് ഡിവൈഡ് ചെയ്തു. ഈ 4 പ്രദേശങ്ങളിൽ ഓരോ സെപ്പറേറ്റ് ഓഫീസർമാരെ എന്ത് ചെയ്തു? നിയമിക്കുകയും ചെയ്തു. ദെയർ അഡ്മിനിസ്ട്രേഷൻ വാസ് നോട്ട് ഹെറിഡിറ്ററി. ഇവരുടെ അഡ്മിനിസ്ട്രേഷൻ എന്തായിരുന്നില്ല? ഹെറിഡിറ്ററി ആയിരുന്നില്ല. എന്താ ഹെറിഡിറ്ററി എന്ന് പറഞ്ഞാൽ? പാരമ്പര്യം. ശരിയല്ലേ? അതായത് ഇപ്പോൾ ഒരു പ്രദേശത്ത് ഞാനാണ് ഭരിക്കുന്നതെങ്കിൽ എൻ്റെ കാലശേഷം എൻ്റെ മകൻ ഭരിക്കുന്നുവെങ്കിൽ അതിനെയാണ് നമ്മളെന്തെന്ന് പറയുന്നത്? പാരമ്പര്യം, അല്ലെ ഹെറിഡിറ്ററി എന്ന് പറയുന്നത്. ശരിയല്ലേ? എൻ്റെ മകന് ഭരണം നൽകുകയാണെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഹെറിഡിറ്ററി എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെ ആയിരുന്നോ? ഇവിടെ അങ്ങനെ ആയിരുന്നില്ല. അഡ്മിനിസ്ട്രേഷൻ ഹെറിഡിറ്ററി അല്ലായിരുന്നു. പറയുന്നത് മനസ്സിലായോ? ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ എന്തല്ലായിരുന്നു? ഹെറിഡിറ്ററി അല്ലായിരുന്നു. ഇനി ഇവിടെയുള്ള ഓഫീസേഴ്സിൻ്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, മെയിൻ്റനൻസ് ഓഫ് ലോ ആൻഡ് ഓർഡർ, ക്രമസമാധാനം എന്ത് ചെയ്യുക? കാത്തു സൂക്ഷിക്കുക. മെയിൻ്റനൻസ് ഓഫ് ലോ ആൻഡ് ഓർഡർ. അതുപോലെ തന്നെ ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ, നീതിന്യായ ഭരണം, അല്ലെ ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ. പിന്നെ എന്താണ്? കളക്ഷൻ ഓഫ് ടാക്സസ്, നികുതി, ടാക്സ് എന്ത് ചെയ്യുക? പിരിക്കുക. പിന്നെ എന്താണ്? ഓർഗനൈസേഷൻ ഓഫ് മിലിറ്ററി അല്ലെങ്കിൽ ആർമി, ഒരു ആർമി രൂപീകരിക്കുക. ഇതെല്ലാമായിരുന്നു ആരുടെ കർത്തവ്യങ്ങൾ എന്ന് പറയുന്നത്, ആരുടെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്? ഈ ഓഫീസേഴ്സിൻ്റെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? ഇത് പോയിൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കുക. പോയിൻ്റ് ആയിട്ട് മാത്രം പഠിച്ചാൽ വളരെ വേഗത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാനായിട്ട് പറ്റും. അതായത് വാസ്റ്റായിട്ടുള്ള പ്രദേശത്തെ എന്ത് ചെയ്തു? 4 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ഏതൊക്കെയാണ് നമുക്കറിയാം. അതുപോലെ തന്നെ ഓരോ പാർട്ടിലും സെപ്പറേറ്റ് ആയിട്ടുള്ള ഓഫീസർമാരെ നിയമിച്ചു. ഇവരുടെ അധികാരം എന്തായിരുന്നില്ല? ഹെറിഡിറ്ററി ആയിരുന്നില്ല. പിന്നീട് ഇവരുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയായിരുന്നു നമ്മളിപ്പോൾ പറഞ്ഞു. പിന്നെ എന്താണ് നോക്കി, ദേ വെർ ഡയറക്റ്റ് കൺട്രോൾ ഓഫ് സുൽത്താൻ. ഇവർ സുൽത്താൻമാരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. നിയന്ത്രണത്തിലായിരുന്നു. എന്നിരുന്നാൽ പോലും ഈ ലോക്കൽ അഡ്മിനിസ്ട്രേഷനിൽ ഡയറക്റ്റ് ആയിട്ട് സുൽത്താൻമാർ എന്ത് ചെയ്യാറില്ല? ഇൻ്റർവ്യൂൻ ചെയ്യാറില്ല, ഇടപെടാറില്ല. പറഞ്ഞാൽ മനസ്സിലായോ? ഈ ഓഫീസർമാർ സുൽത്താൻമാരുടെ നേരെ ഡയറക്റ്റ് അണ്ടറിലാണ് എങ്കിൽ പോലും ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ പൂർണ്ണമായിട്ടും ആരായിരുന്നു നോക്കിയിരുന്നത്? ഓഫീസർമാരായിരുന്നു നോക്കിയിരുന്നത്. അതിനകത്ത് നേരിട്ട് ആര് ഇൻ്റർവ്യൂൻ ചെയ്യാറില്ല, സുൽത്താൻമാർ നേരിട്ട് ഇടപെടാറില്ല. ഇത്രയും കാര്യമാണ് ഇവരുടെ ലോക്കൽ അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ച് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് പഠിക്കാനുള്ള പോർഷനാണ് ഇക്താ സിസ്റ്റം എന്ന് പറയുന്നത്. ഇക്താ സിസ്റ്റം എന്താണ്? ഇക്താ സിസ്റ്റം എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ സുൽത്താനേറ്റ് പീരീഡിലെ ബിഗിനിങ്ങിൽ, ഈ സുൽത്താനേറ്റ് പീരീഡിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ പ്രദേശങ്ങൾ, സുൽത്താനേറ്റ് ഭരണത്തിൻ്റെ അണ്ടറിലുണ്ടായിരുന്ന ഈ പ്രദേശങ്ങൾ വാസ്റ്റായിട്ടുള്ള പ്രദേശമാണല്ലോ. അതിനെ എന്ത് ചെയ്തിരുന്നു? ഡിവൈഡ് ചെയ്തിട്ട് നിരവധി ഓഫീസർമാരെ ഏൽപ്പിച്ചിരുന്നു. അങ്ങനെ ഈ ഡിവൈഡ് ചെയ്യപ്പെട്ട ഈ പ്രദേശങ്ങളെ വിളിക്കുന്ന പേരായിരുന്നു ഇക്ത. ഈ ഡിവൈഡ് ചെയ്യപ്പെട്ടിരുന്ന ഈ പ്രദേശങ്ങൾ, അതായത് സുൽത്താനേറ്റ് പീരീഡിൻ്റെ ബിഗിനിങ്ങിലാണ് കേട്ടോ, തുടക്കത്തിലാണ്. അതായത് രാജ്യത്തെ എന്ത് ചെയ്തു? പല ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തു. അങ്ങനെ ഈ ഓരോ പ്രദേശങ്ങളെയും വിളിക്കുന്ന പേരായിരുന്നു എന്തെന്ന് പറയുന്നത്? ഇക്ത എന്ന് പറയുന്നത്. ഈ ഓരോ പ്രദേശങ്ങളെയും ഡിവൈഡ് ചെയ്യപ്പെട്ട ഈ കൊച്ചു പ്രദേശങ്ങളെ വിളിക്കുന്ന പേരാണ് എന്ത്? ഇക്ത എന്ന് പറയുന്നത്. ഈ ഇക്ത ഭരിക്കാൻ അവകാശമുള്ള ഈ ഓഫീസർമാരെ വിളിച്ചിരുന്ന പേരാണ് ഇക്തദാർ, മുക്തി, വാലി. എങ്ങനെയൊക്കെയായിരുന്നു വിളിച്ചിരുന്നത്? ഇക്തദാർ, മുക്തി, വാലി എന്നീ പേരുകളിൽ എന്ത് ചെയ്തു? ഇവർ അറിയപ്പെട്ടു. അതായത് ഇക്ത ഭരിക്കുന്ന ആളുകൾ എങ്ങനെയൊക്കെ അറിയപ്പെട്ടു? ഇക്തദാർ, മുക്തി, വാലി എന്നീ പേരുകളിൽ അറിയപ്പെട്ടു. മെയിൻറ്റെയിനിങ് ലോ ആൻഡ് ഓർഡർ, അതുപോലെ തന്നെ ടാക്സ് കളക്ഷൻ തുടങ്ങിയിട്ടുള്ളതായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. മെയിൻറ്റെയിനിങ് ലോ ആൻഡ് ഓർഡർ എന്ന് പറഞ്ഞാൽ ക്രമസമാധാനം പാലിക്കുക. പിന്നെ എന്താണ്? കളക്ഷൻ ഓഫ് ടാക്സ് എന്ന് പറഞ്ഞാൽ എന്താ? നികുതി പിരിക്കുക തുടങ്ങിയിട്ടുള്ളതൊക്കെയായിരുന്നു ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. മാത്രമല്ല ഇവർ സ്വന്തമായിട്ടൊരു മിലിറ്ററി അല്ലെങ്കിൽ ഒരു ആർമി എന്ത് ചെയ്തിരിക്കണം? ഉണ്ടാക്കിയിരിക്കണം. സ്വന്തമായിട്ടൊരു സൈന്യത്തെ ഇവർ എന്ത് ചെയ്തിരിക്കണം? ഉണ്ടാക്കിയിരിക്കണം. ദേ ഓൾസോ വാണ്ടഡ് ടു മെയിൻറ്റെയിൻ ദിയർ ഓൺ ആർമി. ശരിയല്ലേ? അവർ സ്വന്തമായിട്ട് എന്ത് ചെയ്തിരിക്കണം? ഒരു ആർമി ഉണ്ടാക്കിയിരിക്കണം എന്നതും ഇവരുടെ ഒരു ഡ്യൂട്ടിയിൽ ഒന്നായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ ഈ കളക്ഷൻ ഓഫ് ടാക്സ് ഇവരുടെ ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ കളക്ട് ചെയ്ത് കിട്ടുന്ന ഈ തുകയിലെ ഒരു പാർട്ട് ഇവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. ഈ ഇക്തദാറുടെയും മുക്തിയുടെയും വാലിയുടെയൊക്കെ സ്വന്തം കാര്യത്തിന് വേണ്ടി എന്ത് ചെയ്യാം? ഈ കളക്ട് ചെയ്ത് കിട്ടുന്നതിൻ്റെ ടാക്സിൻ്റെ ഒരു ഭാഗം ഉപയോഗിക്കാം. ബാക്കി വരുന്ന അത്രയും ടാക്സ് എന്ത് ചെയ്യണം? അത് ഈ രാജ്യത്തിൻ്റെ അഡ്മിനിസ്ട്രേഷന് വേണ്ടി ഉപയോഗിക്കണം. അതായത് ഈ കളക്ട് ചെയ്തെടുക്കുന്ന ഈ ടാക്സിൻ്റെ ഒരു ഭാഗം രാജ്യത്തിൻ്റെ അഡ്മിനിസ്ട്രേഷന് വേണ്ടിയും ബാക്കി ഒരു ഭാഗം ഇവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയും എന്ത് ചെയ്യുമായിരുന്നു? ഇവർക്ക് ഉപയോഗിക്കാമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ പോലും ഇവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു അതോറിറ്റി ഒന്നും സുൽത്താൻ കൊടുത്തിരുന്നില്ല. സുൽത്താൻ തന്നെയായിരുന്നു സുപ്രീം പവർ, അല്ലേ? അതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു ഇൻഡിപെൻഡൻ്റ് അതോറിറ്റി, സ്വതന്ത്രമായിട്ടുള്ളൊരു അധികാരം ഈ പറഞ്ഞ ഓഫീസർമാർക്ക് എന്ത് ചെയ്തിരുന്നില്ല? കൊടുത്തിരുന്നില്ല. എല്ലാ കാര്യങ്ങളും സുൽത്താൻമാരുടെ നിയന്ത്രണത്തിലായിരുന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സെൻട്രലൈസ്ഡ് അഡ്മിനിസ്ട്രേഷൻ എന്ത് ചെയ്തു? കൂടുതൽ സ്ട്രെങ്തനായി. സെൻട്രലൈസ്ഡ് അഡ്മിനിസ്ട്രേഷനൊക്കെ ഉണ്ടായി, അല്ലേ? കേന്ദ്രീകൃത ഭരണം ഉണ്ടായി. കേന്ദ്രീകൃത ഭരണം ഉണ്ടായ സമയത്ത് ഈ ഇക്ത എന്ന് പറയുന്ന ഈ കോൺസെപ്റ്റ് എന്ത് ചെയ്തു? ഇല്ലാതെ, ഈ ഇക്ത സിസ്റ്റം ഇല്ലാതെയായി. അങ്ങനെ ഈ ഇക്ത എന്ന് പറയുന്ന ഈ പ്രദേശങ്ങൾ പിന്നീട് എന്തായിട്ട് മാറി? പ്രൊവിൻസസ് ആയിട്ട് മാറി. ഈ ഇക്ത എന്ന് പറഞ്ഞ പ്രദേശങ്ങളാണ് പിന്നീട് എന്തായിട്ട് മാറിയത്? പ്രൊവിൻസസ് ആയിട്ട് അല്ലെങ്കിൽ പ്രവിശ്യകളായിട്ട് മാറിയത്.
ഇത്രയും കാര്യങ്ങളാണ് ഇക്ത സിസ്റ്റം എന്ന് പറയുന്ന ഈ ഒരു പോർഷനിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു ഭാഗമാണ് മാർക്കറ്റ് റിഫോംസ് എന്ന് പറയുന്നത്. മാർക്കറ്റ് റിഫോംസ് അല്ലെങ്കിൽ കമ്പോള പരിഷ്കരണം. അലാവുദ്ദീൻ ഖിൽജിയാണ് മാർക്കറ്റ് റിഫോംസ് നടപ്പിലാക്കുന്നത്. വലിയ ആർമി ഉണ്ടായിരുന്നു ഈ സുൽത്താനേറ്റിന്. ഈ ആർമിയുടെ ബലത്തിലായിരുന്നു ഈ സുൽത്താനേറ്റ് ഭരണം കൃത്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആർമിയുടെ സ്ട്രെങ്ത് ഈ സുൽത്താൻമാർ എപ്പോഴും എന്ത് ചെയ്തു, എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു, എപ്പോഴും അതിനെ പരിപാലിച്ചുകൊണ്ടിരുന്നു. ശരിയല്ലേ? സ്ട്രെങ്ത് അവർ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഈ വലിയൊരു ആർമിയെ നിയമിക്കണമെങ്കിൽ എന്തായാലും നമുക്കറിയാം ആർമിക്ക് ശമ്പളം കൊടുക്കണം. ശരിയല്ലേ? വലിയൊരു ആർമിയെ നിയമിക്കണമെങ്കിൽ അതിന് എന്തെങ്കിലും ബദലായിട്ട് ചില സംവിധാനങ്ങളൊക്കെ കൊണ്ടുവരണമെന്ന് ആർക്ക് തോന്നി? അലാവുദ്ദീൻ ഖിൽജിക്ക് തോന്നി. അങ്ങനെ അലാവുദ്ദീൻ ഖിൽജി നടപ്പിലാക്കിയ അല്ലെങ്കിൽ അദ്ദേഹം ഇംപ്ലിമെൻറ്റ് ചെയ്ത ഒരു പോളിസിയാണ് എന്തെന്ന് പറയുന്നത് മാർക്കറ്റ് റിഫോം എന്ന് പറയുന്നത്, കമ്പോള പരിഷ്കരണം എന്ന് പറയുന്നത്. ഇതിൻ്റെ കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. മാർക്കറ്റിലുള്ള പ്രോഡക്ട്സിൻ്റെ എല്ലാം വില ഗവൺമെൻറ് നിശ്ചയിച്ചു. ഗവൺമെൻറ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ സുൽത്താനേറ്റ് അഡ്മിനിസ്ട്രേഷനാണ് കേട്ടോ. ഈ സുൽത്താൻസ് എന്ത് ചെയ്തു? നിശ്ചയിച്ചു. മാർക്കറ്റിലുള്ള ഈ പ്രോഡക്ട്സിൻ്റെ വില എന്ത് ചെയ്തു? ഈ സുൽത്താൻസ് നിശ്ചയിച്ചു. ആ വിലയ്ക്ക് മാത്രമേ സാധനങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? വിൽക്കാനായി പാടുള്ളൂ. പറഞ്ഞത് മനസ്സിലായോ? അങ്ങനെ ഈ താഴ്ന്ന വിലയ്ക്ക് കുറച്ചൊക്കെ വിലയ്ക്ക് മാത്രമായിട്ട് ഈ സാധനങ്ങൾ വിൽക്കാനായിട്ട് ആര് ഫോഴ്സ് ചെയ്യപ്പെട്ടു? ഈ ട്രേഡേഴ്സൊക്കെ ഫോഴ്സ് ചെയ്യപ്പെട്ടു. പറഞ്ഞാൽ മനസ്സിലായി? ഈ ട്രേഡേഴ്സൊക്കെ വളരെ ചെറിയൊരു വിലയ്ക്ക് ഈ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട് ഫോഴ്സ് ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ ബ്ലാക്ക് മാർക്കറ്റേഴ്സ് ആൻഡ് ഹോർഡേഴ്സ് വെർ സ്ട്രിക്ട്ലി പണിഷ്ഡ്. ബ്ലാക്ക് മാർക്കറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ കരിഞ്ചന്ത എന്താണ് കേട്ടോ. ബ്ലാക്ക് മാർക്കറ്റേഴ്സ് ആൻഡ് ഹോർഡേഴ്സ്, ഹോർഡർ എന്ന് പറഞ്ഞാൽ പൂഴ്ത്തി വെക്കുന്ന. പറഞ്ഞത് മനസ്സിലായോ? ബ്ലാക്ക് മാർക്കറ്റേഴ്സിനെയും ഹോർഡേഴ്സിനെയും എന്ത് ചെയ്തു? സ്ട്രിക്ട്ലി പണിഷ്ഡ്, വലിയ ശിക്ഷ തന്നെ അവർക്ക് കൊടുത്തു. അതായത് ബ്ലാക്ക് മാർക്കറ്റും ഹോർഡേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ ഒരു എക്സാമ്പിൾ പറയുകയാണ്. ഇപ്പോൾ നല്ലൊരു സിനിമ എന്ത് ചെയ്തു? പുതിയതായിട്ട് പുറത്തിറങ്ങി. അങ്ങനെ ഈ സിനിമ പുറത്തിറങ്ങുന്ന സമയത്ത് ചില ആളുകളുണ്ട്, ഈ ചില നായകന്മാരുടെയൊക്കെ ഫാനായിരിക്കും. ശരിയല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രമുഖരായിട്ടുള്ള ഈ നായകന്മാരൊക്കെയാണ് അഭിനയിക്കുന്നതെങ്കിൽ ഈ സിനിമ ആദ്യം തന്നെ കാണാനായിട്ട് ഇവർ ശ്രമിക്കും. ആണല്ലോ? എന്തായാലും എന്ത് ബുദ്ധിമുട്ടിയായാലും ഇച്ചിരി പൈസ മുടക്കിയായാലും ഈ സിനിമ കാണണമെന്ന് ഈ ആളുകൾ എന്ത് ചെയ്യും? ആഗ്രഹിക്കും. ആണല്ലോ? അപ്പോൾ ഇങ്ങനെയുള്ള ഈ അവസരങ്ങളിൽ ചില ആളുകൾ സിനിമാ തിയേറ്ററിൽ പോയിട്ട് ഒരു ടിക്കറ്റിന് പകരമായിട്ട് 5ഉം 10ഉം ഒക്കെ ടിക്കറ്റ് എന്ത് ചെയ്യും? ബൾക്കായിട്ട് വാങ്ങിക്കും. പറഞ്ഞാൽ മനസ്സിലായി? അല്ലെങ്കിൽ കുറച്ച് ആളുകൾ ചേർന്നിട്ട് എന്ത് ചെയ്യും? നേരത്തെ തന്നെ പോയിട്ട് ക്യൂ നിന്നിട്ട് ആളുകളൊക്കെ കൂടുന്നതിന് മുമ്പായിട്ട് തന്നെ ക്യൂ നിന്നിട്ട് എന്ത് ചെയ്യും? 5ഉം 10ഉം ടിക്കറ്റ് വെച്ച് ഒരാൾ വെച്ച് എന്ത് ചെയ്യാറുണ്ട്? വാങ്ങിച്ചവർ മാറ്റി വെക്കും. സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞാൽ ഇത്രയും ചിലപ്പോൾ 5 പേരെ കാണത്തുള്ളൂ. ഈ 5 പേരായിരിക്കും ഈ ടിക്കറ്റ് ആദ്യമേ മേടിച്ച് വെച്ചത്. ഈ 5 പേരുടെ കയ്യിൽ ഇരിക്കുവാണല്ലോ, 50 ടിക്കറ്റ് ഈ ആളുകളുടെ കയ്യിൽ ഇരിക്കുവാണല്ലോ. ശരിയല്ലേ? ബാക്കിയുള്ള ടിക്കറ്റല്ലേ ഈ നാട്ടുകാർക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ആണല്ലോ? അപ്പോൾ കുറേ കൊടുത്തു കഴിയുമ്പോൾ ടിക്കറ്റ് തീരും. ടിക്കറ്റ് തീർന്നു കഴിയുമ്പോൾ അവർ ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്യും. അപ്പോൾ ഈ ഫാൻസൊക്കെ വന്നിട്ട് ഇവിടെ പുറത്ത് നിൽക്കുകയാണ്. അവർക്ക് സിനിമ കാണാൻ പറ്റുന്നുണ്ടോ? കുറച്ച് പേർക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുള്ളൂ. ശരിയല്ലേ? ബാക്കിയുള്ളവരെല്ലാം പുറത്തേക്ക്, അവർക്ക് സിനിമ കാണാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയുള്ള സമയത്ത് എന്ത് ചെയ്യുമെന്നറിയാവോ? ഈ ആദ്യം വന്ന് ഈ ബൾക്കായിട്ട് ടിക്കറ്റ് എടുത്ത ആളുകളുണ്ടല്ലോ, അവർ പറയും ഞങ്ങളുടെ ഈ കുറച്ച് ടിക്കറ്റ് ഇരിപ്പുണ്ട്, ഞങ്ങൾ വേണമെങ്കിൽ ഈ ടിക്കറ്റ് നിങ്ങൾക്ക് തരാം എന്ന് പറയും. 100 രൂപയുടെ ടിക്കറ്റ് ആണെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഇത് 200 രൂപയ്ക്കൊക്കെ വിൽക്കും. 200 രൂപ തരുവാണെങ്കിൽ ഈ ടിക്കറ്റ് നിങ്ങൾക്ക് തരാമെന്ന് പറയും. അപ്പോൾ ഫാൻസൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? ഫാൻസൊക്കെ ആണെങ്കിൽ 200 രൂപയെങ്കിൽ 200 രൂപ പോണെങ്കിൽ പോട്ടെ, ശരിയല്ലേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാറുണ്ട്? ഈ ആളുകളുടെ കയ്യിൽ നിന്ന് ഈ ടിക്കറ്റ് വാങ്ങിക്കും. പറഞ്ഞത് മനസ്സിലായോ? ഇതിനെയാണ് ബ്ലാക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. നമ്മളിതിനെ ബ്ലാക്കിൽ ടിക്കറ്റ് എടുക്കുക എന്നൊക്കെ പറയും അല്ലേ? ശരിയല്ലേ? ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ബ്ലാക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഈ വസ്തുക്കളില്ല എന്നുള്ളൊരു അവസരം വരുമ്പോൾ ഇവരുടെ കയ്യിലുള്ള വസ്തുക്കൾ ഞങ്ങളുടെ ഈ കുറച്ച് സാധനങ്ങൾ അധികം ഇരിപ്പുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം, പക്ഷേ ഇത്ര രൂപ കൂടുതൽ തരണം എന്ന് പറഞ്ഞിട്ട് കച്ചവടം ചെയ്യുന്ന രീതി, അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ബ്ലാക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഹോർഡിംഗ്. എന്താ ഹോർഡിംഗ് എന്ന് പറഞ്ഞാൽ? ഞാൻ നേരത്തെ പറഞ്ഞു പൂഴ്ത്തിവെപ്പെന്ന് പറഞ്ഞു. കാര്യം ഇത്രയേ ഉള്ളൂ. വില കുറഞ്ഞുള്ള സമയത്ത് വസ്തുക്കൾ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യും? ഈ കടകളിലൊക്കെ സൂക്ഷിച്ചു വെക്കും. വില കുറഞ്ഞുള്ള സമയങ്ങളിൽ എന്ത് ചെയ്യും? വസ്തുക്കൾ വാങ്ങിച്ചിട്ട് കടകളിലൊക്കെ സൂക്ഷിച്ചു വെക്കും. ഈ വസ്തുക്കളൊക്കെ ഇവരെന്ത് ചെയ്യും? ഇവരെവിടെയെങ്കിലുമൊക്കെ പാത്ത് വെക്കും. അതായത് ആളുകളുടെ മുമ്പിൽ സാധനങ്ങളില്ല എന്ന് കാണിച്ചുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ ഇവർ കൊണ്ടുവന്ന ഈ സാധനങ്ങളൊക്കെ പാത്ത് വെക്കും. എന്നിട്ട് എന്താ ചെയ്യുന്നത്? വില കൂടുന്ന സമയത്ത് ഈ സാധനങ്ങളൊക്കെ ഈ വസ്തുക്കളൊക്കെ എടുത്ത് വിൽക്കും. ഇതിനാണ് ഹോർഡിംഗ് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ധാന്യങ്ങൾ വില കുറഞ്ഞുള്ള സമയത്ത്, കൊയ്ത്ത് സമയത്ത് ഇവരെന്ത് ചെയ്തു? ഈ കടക്കാരാണെങ്കിൽ ബൾക്കായിട്ട് ചാക്കണക്കിന് ഈ ധാന്യങ്ങൾ വാങ്ങിച്ചിട്ട് അവരെന്ത് ചെയ്യും? അവർ കൊണ്ടുവന്ന് മാറ്റി വെക്കും. കുറേ നാളൊക്കെ കഴിയുമ്പോൾ ആദ്യമൊക്കെ കുറേശ്ശെയൊക്കെ വിൽക്കും. എന്നിട്ട് കുറേ നാളൊക്കെ കഴിയുമ്പോൾ എന്തുവായാലും ഈ ധാന്യങ്ങൾക്കൊരു ക്ഷാമം വരുമല്ലോ. ശരിയല്ലേ? അതായത് ഈ പറഞ്ഞ വേനലോ ഒക്കെ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ വലിയ വരൾച്ചയോ വെള്ളപ്പൊക്കമൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഈ ധാന്യങ്ങൾക്കൊക്കെ വലിയ ക്ഷാമം വരാറുണ്ട്. ശരിയാണല്ലോ? ഈ ക്ഷാമം വരുന്ന സമയത്ത്, ഇല്ലാത്ത അവസ്ഥയാണ് ക്ഷാമം എന്ന് പറയുന്നത് കേട്ടോ. ഈ ക്ഷാമം വരുന്ന സമയത്ത് ആളുകൾക്കെല്ലാം എന്തായാലും ഈ സാധനങ്ങളൊക്കെ വേണം. ശരിയല്ലേ? അപ്പോൾ വലിയ വില കൊടുത്തിട്ടായാലും ആളുകൾ ഇത് മേടിക്കും എവിടെയെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ.
ആണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ കടക്കാരെന്ത് ചെയ്യും? ഈ സാധനങ്ങൾ, ഈ പൂഴ്ത്തി വെച്ചിരിക്കുന്ന, പാത്ത് വെച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ വീണ്ടും അവരുടെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കും. ഞങ്ങളുടെ കയ്യിൽ ഈ സാധനമുണ്ട്, പക്ഷേ അതിന് ഇത്രയും വില തരേണ്ടി വരും എന്നുള്ള രീതിയിൽ അവരെന്ത് ചെയ്യും? ഈ വില കൂടുന്ന സമയത്ത് ഈ സാധനങ്ങളെടുത്ത് വിൽക്കും. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഹോർഡിങ് എന്ന് പറയുന്നത്, പൂഴ്ത്തിവെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബ്ലാക്ക് മാർക്കറ്റ്, ഹോർഡിങ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് അലാവുദ്ദീൻ ഖിൽജി എന്ത് ചെയ്തു? സ്ട്രിക്റ്റ് ആയിട്ടുള്ള പണിഷ് തന്നെ എന്ത് ചെയ്തു കൊടുത്തു. അതായത് വലിയ പണിഷ്മെൻറ്റ് തന്നെ എന്ത് ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ വെയിറ്റ് ആൻഡ് മെഷേഴ്സ് യൂണിഫൈഡ്. വെയിറ്റ് ആൻഡ് മെഷേഴ്സ് യൂണിഫൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അളവ് തൂക്കങ്ങളുണ്ടല്ലോ, അളവ് തൂക്കങ്ങൾ എന്ത് ചെയ്തു? യൂണിഫൈ ചെയ്തു, ഒരുപോലെയാക്കി. അതുപോലെ തന്നെ സർക്കാർ എന്ത് ചെയ്യുന്നറിയോ? സർക്കാർ ചില ഗ്രാനറീസൊക്കെ എന്ത് ചെയ്തു? സ്ഥാപിച്ചു. എന്താ ഗ്രാനറി എന്ന് പറഞ്ഞാൽ? ധാന്യപ്പുരകൾ. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്, ശരിയല്ലേ? സർക്കാർ ചില ധാന്യപ്പുരകളൊക്കെ എന്ത് ചെയ്തു? സ്ഥാപിച്ചു. എന്നിട്ട് ഈ പറഞ്ഞ ധാന്യമൊക്കെ അവർ തന്നെ കളക്ട് ചെയ്ത് ഈ പറഞ്ഞ സർക്കാരിൻ്റെതായിട്ടുള്ള ഈ ധാന്യപ്പുരയിൽ സൂക്ഷിക്കാൻ തുടങ്ങി. ഈ ക്ഷാമമൊക്കെ വരുന്ന സമയമുണ്ടല്ലോ, ഈ ഇല്ലാത്ത അവസ്ഥയുണ്ടല്ലോ, ഫാമിനൊക്കെ വരുന്ന ടൈം, ശരിയല്ലേ? ഈ ഫാമിനൊക്കെ വരുന്ന സമയത്ത് ഇവരെന്ത് ചെയ്തു? ഇവർ ഈ പറഞ്ഞ സർക്കാരിൻ്റെ ധാന്യപ്പുരയിൽ നിന്ന് ഈ സാധനങ്ങൾ വില കുറച്ച് നൽകാൻ തുടങ്ങി. സർക്കാരിൻ്റെ ധാന്യപ്പുരയിൽ നിന്ന്, ഈ സർക്കാരിൻ്റെ ഗ്രാനറീസ് ഉണ്ടല്ലോ, അവിടെ നിന്ന് ഈ വസ്തുക്കൾ എന്ത് ചെയ്യാൻ തുടങ്ങി? വില കുറച്ച് ജനങ്ങൾക്ക് നൽകാനായിട്ട് തുടങ്ങി. അങ്ങനെ ഈ മാർക്കറ്റ് റെഗുലേഷൻസ് ഒക്കെ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടി കുറേ ഓഫീസർമാരെ എന്ത് ചെയ്യുകയും ചെയ്തു? നിയമിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടപ്പിലാക്കുന്നുണ്ടോ എന്ന് അറിയണ്ടായോ? ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടി എന്ത് ചെയ്യുകയും ചെയ്തു? കുറേയേറെ ഓഫീസേഴ്സിനെ നിയമിക്കുകയും ചെയ്തു. ഇതിൻ്റെ എല്ലാം ലക്ഷ്യം എന്തായിരുന്നു എന്നറിയാമോ? ഈ ചുരുങ്ങിയ വിലയ്ക്ക് വസ്തുക്കൾ മാർക്കറ്റിൽ കിട്ടുകയാണെങ്കിൽ, വളരെ കുറഞ്ഞ വിലയ്ക്ക് മാർക്കറ്റിൽ ഈ വസ്തുക്കൾ കിട്ടുകയാണെങ്കിൽ, ഈ ആർമി ഉണ്ടല്ലോ, ഈ ആർമിയിലുള്ള ആളുകൾക്ക് ഈ സാധനം വളരെ ചുരുങ്ങിയ വിലയ്ക്ക് മേടിക്കാനായിട്ട് പറ്റും, ശരിയല്ലേ? അപ്പോൾ അവർക്ക് ശമ്പളം കുറച്ച് കൊടുത്താൽ മതി. നേരത്തെ സാധനങ്ങൾക്കൊക്കെ വലിയ വിലയുള്ള സമയത്തല്ലേ അവർക്ക് ശമ്പളം കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്, സാലറി കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. എന്നാൽ മാർക്കറ്റിലെ ഗുഡ്സിൻ്റെ വില കുറയുകയാണെങ്കിൽ, പ്രോഡക്ട്സിൻ്റെ വില കുറയുകയാണെങ്കിൽ ആർമിയുടെ ശമ്പളം കുറച്ച് കൊടുത്താൽ പോരെ, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ ആർമിയുടെ ശമ്പളം കുറച്ച് കൊടുക്കുകയാണ് എങ്കിൽ അതിൽ നിന്നും വലിയൊരു പ്രോഫിറ്റ് ആരുടെ കയ്യിലിരിക്കും? ഈ സുൽത്താൻമാരുടെ കയ്യിലിരിക്കും, ശരിയല്ലേ? ആ പ്രോഫിറ്റ് ഉപയോഗിച്ചുകൊണ്ട്, ആ ബാക്കി വന്ന ആ പണം, ആ തുക ഉപയോഗിച്ചുകൊണ്ട് വലിയൊരു ആർമിയെ തന്നെ വീണ്ടും സെറ്റ് ചെയ്യാനായിട്ട് അവർക്ക് പറ്റുകയും ചെയ്യും, ശരിയല്ലേ? ആ ബാക്കി വന്ന ആ തുക ഉപയോഗിച്ചുകൊണ്ട് ആർമിയുടെ സ്ട്രെങ്ത് കൂട്ടാനായിട്ട്, ഈ എണ്ണം കൂട്ടാനായിട്ട് അവർക്ക് എന്ത് ചെയ്യും? സാധിക്കും. ഇതുകൊണ്ട് ഈ ഒരു മാർക്കറ്റ് റെഗുലേഷൻ കൊണ്ട് ഇവരെന്ത് ചെയ്ത്, അല്ലെങ്കിൽ മാർക്കറ്റ് റിഫോം കൊണ്ട് ഇവർ ഉദ്ദേശിച്ചത്, ഈ അലാവുദ്ദീൻ ഖിൽജി ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പോർഷനിൽ പഠിക്കാനുള്ളത്. ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് നമ്മൾ സുൽത്താനേറ്റ് കാലയളവിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്, ശരിയല്ലേ? സുൽത്താനേറ്റ് പീരീഡിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. സുൽത്താനേറ്റ് പീരീഡിൻ്റെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരുന്നു? സെൻട്രലൈസ്ഡ് അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു. അതിൻ്റെ ഫീച്ചേഴ്സ് എങ്ങനെയൊക്കെ ആയിരുന്നു? അതിനുശേഷം ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരുന്നു? പിന്നെ ഡിക്റ്റാ സിസ്റ്റം പഠിച്ചു, മാർക്കറ്റ് റിഫോം പഠിച്ചു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ സുൽത്താനേറ്റ് ഡൈനാസ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ സുൽത്താനേറ്റ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. അടുത്ത ഒരു ക്ലാസ്സിൽ നമുക്ക് അടുത്തൊരു പോർഷനുമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.